ഹലോ ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മാമൂസ് കുക്കിംഗ് ലാബ്. നമ്മൾ ഇന്നിവിടെ വെനില കപ്പ് കേക്കാണ് ചെയ്യാൻ പോകുന്നത്. വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മൈദ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, വെനില എക്സ്ട്രാക്ട്, കോൺഫ്ലവർ, മുട്ട, പഞ്ചസാര, പിന്നെ പാലും സൺഫ്ലവർ ഓയിലും കൂടി വേണം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരച്ച് വെക്കാം. ഞാൻ എടുത്തിരിക്കുന്ന 1 കപ്പ് മൈദയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ്. നമുക്കിതിനെ നന്നായിട്ട് തന്നെ അരിച്ചെടുക്കാം. അതിനുശേഷം ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളെടുത്ത് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 നുള്ളു ഉപ്പും 1 ടീസ്പൂൺ വെനില എക്സ്ട്രാക്റ്റും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാമേ. ബ്ലെൻഡർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിച്ച് വേണമെങ്കിൽ ബീറ്റ് ചെയ്യാം. മുട്ട നന്നായി ബീറ്റായി വന്ന ശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചിട്ട് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൂടുതൽ മധുരം ഇഷ്ടമുള്ളവർക്ക് ഇതിലേക്ക് കുറച്ച് കൂടുതൽ പഞ്ചസാര ചേർക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് 2 മിനിറ്റ് ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്കിനി സൺഫ്ലവർ ഓയിൽ 1/4 കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ച ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ബ്ലെൻഡർ മാറ്റാം. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന മാവിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് 1/4 കപ്പ് ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുക്കരുത്, 3-4 പോർഷനായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ എടുത്തു വെച്ചിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസും പാലും മൊത്തമായിട്ട് ഇതിനകത്ത് ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു കേക്ക് മോൾഡ് എടുത്തിട്ട് അതിലേക്ക് പേപ്പർ കപ്സ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ പൈപ്പിംഗ് ബാഗിലോട്ടാണ് ബാറ്റർ ആക്കിയിട്ട് ഇതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ സ്പൂൺ യൂസ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് സ്കൂപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം. കപ്പിൽ ഫുള്ളായിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കരുത്, ഒരു 1/4 ഭാഗം വരെ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പോൾ തന്നെ കുക്കായി വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഷേപ്പിൽ കിട്ടുള്ളൂ. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് ഒരു സ്ക്യൂർ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അന്നേരം എയർ ബബിൾസ് എല്ലാം അങ്ങ് പോകും. നമുക്കിത് 170 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ വെച്ചിട്ട് ഒരു 8 മുതൽ 10 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. മുകളിലൊക്കെ ഗോൾഡൻ കളർ ആവുന്നവരെ ബേക്ക് ചെയ്യണം കേട്ടോ. ഒരു സ്ക്യൂർ ഉപയോഗിച്ച് കുത്തി നോക്കിയിട്ട് നമുക്കിതിനെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് നമുക്കിതിനെ മോൾഡിൽ നിന്ന് മാറ്റി വെക്കാം. നമ്മളിന്ന് തയ്യാറാക്കിയ ബാറ്റർ വെച്ചിട്ട് നമുക്ക് 17 കപ്പ് കേക്ക്സ് ഉണ്ടാക്കിയെടുക്കാമേ. ഇത് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് പൊളിച്ച് നോക്കാം. ഇന്ന് നമ്മളിവിടെ ചെയ്ത കപ്പ് കേക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നിന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്